അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്നോ, ചിക്കൻ ലെഗ്സ് ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ലെഗ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് വരഞ്ഞെടുക്കണം. അതിനുശേഷം ഇതിന് വേണ്ടുന്ന ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1 ടീസ്പൂൺ, ഗരം മസാല പൊടി 1 ടീസ്പൂൺ, ഒരു വലിയ നാരങ്ങയുടെ നീര്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്. ജീരകപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കോൺഫ്ലവറാണ്. ഇതിനെല്ലാം കൂടി ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളവും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. അതിനുശേഷം ഇത് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ലെഗ്സിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അതിന് മുന്നേ ആയിട്ട് ഒരല്പം വെജിറ്റബിൾ ഓയിലും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വയ്ക്കുന്നവർക്ക് അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് പുറത്തെടുക്കാം. എടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ലെഗ്സൊക്കെ കറക്കിയിട്ട് വറുത്തെടുക്കാം. ഒരല്പം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗവും മുരിഞ്ഞ് കിട്ടത്തുള്ളൂ. അതിനുശേഷം അടച്ചു വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ ശേഷം തിരിച്ചിട്ട് മറു സൈഡ് വേവിച്ചെടുക്കാം. ചിക്കൻ ലെഗ്സെല്ലാം ഫ്രൈ ചെയ്തെടുത്ത ശേഷം ആ പാനിലേക്ക് നമുക്കൊരല്പം കറിവേപ്പിലയും ഒരു 2-3 പച്ചമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ലെഗ്സ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടനും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.